Hello, hi, my dear students. In this video class, we are going to continue the chapter triangles because it is one of the biggest big chapter of a 10th standard textbook. We have nearly six exercises and so many questions for each exercise. We have nearly some of the exercise have nearly 16 problems. Today we are going to discuss two problems from exercise 6.3, that is question number 12 and 14, and after that we are going to learn Pythagoras theorem and its proof. We are going to prove that using similarity. Coming to the question which is on the board, is question number 12 from exercise 6.3, and after this we are going to see question number 14. Both are look like similar, that is why I kept these questions of this exercise at last to discuss. Last two questions of exercise 6.3, 12 and 14. This question is similar to 14, that is, but entirely some differences there. The question number 14 is a little bit hard. One of the hardest question, but this is not like that. It's easy. You should understand the difference between the question number 12 and 14, how it is given. Okay, so let us solve this question 12. Side AB, BC and median AD of a triangle ABC. Side AB and BC. Look at this, how the sides are given. Side AB and BC and median AD are respectively proportional to the side PQ, QR and median PM of triangle PQR. Show that triangle ABC is similar to triangle PQR. This is the question given. ക്വസ്റ്റ്യൻ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആ പിക്ചർ വെച്ചാണ് പറഞ്ഞത്. പിക്ചർ വെച്ച് നമ്മളൊരു ക്വസ്റ്റ്യൻ മനസ്സിലാക്കുമ്പോൾ വളരെ എളുപ്പമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇനി പ്രൂവ് ചെയ്യേണ്ടത് ശ്രദ്ധിക്കുക, ഈ രണ്ട് ട്രയാംഗിളും സിമിലർ എന്ന് പ്രൂവ് ചെയ്യണം. നമ്മൾ എസ് എ എസ് ക്രൈറ്റീരിയ വെച്ചാണ് പ്രൂവ് ചെയ്യാൻ പോകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് സൈഡ് എ ബി ആൻഡ് ബി സി അല്ലേ, ഈ രണ്ട് സൈഡിൻ്റെ പ്രൊപ്പോർഷണൽ ഈക്വൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, are proportional no, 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 are proportional meaning of this proportional means all ratios are equal ennoru meaning under, so that is the meaning of proportion. So side AB and BC ennanirikkana, so ee rendu side thannittunde, so idu ee angle angle B and angle Q um kudi equal ennu namukku parayan kittiyal namukku rendu side ee rendu triangle um similar ennu prove cheyyan patta, adana nammal cheyyan povana. Okay, solution. So given AD is the median, adu parayan kaaranam undu, AD is the median of triangle ABC and PM is the median of triangle PQR. ഈ മീഡിയൻ എടുത്ത് പറയാനൊരു കാരണമുണ്ട്. മീഡിയൻ ഇത് മീഡിയൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ആംഗിൾ ബിയും ആംഗിൾ ക്യൂവും ഈക്വൽ എന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, ആൻഡ് ക്വസ്റ്റ്യനിൽ ഒരു റേഷ്യോ നമുക്ക് തന്നിട്ടുണ്ട്. ദാറ്റ് ഇസ് സച്ച് ദാറ്റ് വി ഹാവ് ഗിവൻ this ratio. Okay, AB edokke side respective aanu, AB ne respective aayittulla side PQ aanu, so AB by PQ equal to BC ne respective aayittulla side QR, idinde ratio equal to then PM side ne, that is PM is median, so AD median is
the ratio of this one, AD by PM. So, here we go, the question is equal, but the proportion is proportional. Equal. These three are equal ratios. Okay. Ratios we what is BC here and BD? BD and BC kilo bendo onna. Namlu BD endu unda edukkan. So we are going to take this triangle ABD. Okay. So what we are going to take it. Namlu idan namak given. Namlu prove cheyandathu. What we have to prove is triangle ABC is similar to triangle PQR. Namlu prove cheyandathu. Proof would come prove yeah. Let us give the proof here. Njan paranja pole BD and BC ayinulla bandham endha nu vachana BD is if you take BD it is half of BC aanu karanam idu rendum equal aanu. Okay, similarly we can give here this one QM is equal to half of QR. Namle dendina idhi nengakku pa one slide now. What we are going to do is here BC. Okay, half of BC, half of QR. BC and QR. If in this one we are going to substitute. Okay. So we can take this one. This is given the question. Namle idham pona. So idha given allada namle edutte ivda idham pona. Just okay. So AB by PQ is equal to BC by QR is equal to AD by PM. We are going to write either edutha ezhudhanum. So AB by PQ is equal to namukku idine pagaram BC ne pagaram. Okay, so otherwise from this one, we can take what is BD? It 2 in order to BC equal to 2 times BD now. 2 times BD. BD, BD. And BD. This instead of DC, we can say it is also BC because these two are equal. Because AD is the median, it divides this into equal halves. Okay. Same way here, we can say instead of QR, we can say 2 times of QM. 2 times of QM. Endu onda e side la matram BD QM edukkunna karanam e triangle aanu nammal edukkan povunne because we are going to prove this these two angles are equal, which is equal to AD by PM. So now we can cut this to 2s here. 2 nammal avadnu cut edukka. So we are going to take the 2 there. So AB by PQ is equal to BD by QM is equal to AD by PM. So we have a picture AB and BD and AD. So, these 3 sides are okay, that's PQ, QM and PM. So, these 3 sides. So, the sides and the ratio are equal. In this triangle. Okay. So, in triangle, ABD and PQM, sides are equal. So, now we have SAS criteria. Therefore, we can say triangle A. BD is similar to triangle PQM by side. It says no side. Similarity criteria. Using SAS criteria. Okay. Now, if these two are equal, angles are equal, right? Then we can say from this one, angle B is equal to angle G. Okay. Similar triangles have the corresponding angles are equal, right?
So you can say corresponding angles of similar triangles. Corresponding angles of a similar triangle. So now this angle B and angle Q are equal. Okay, now we are going to prove this triangle. This ABC and PQR are similar. So already we have written that AB by PQ is equal to BC by QR. It is already given, okay. This one we can take it as 1 and this one we can take it as 2. So from 1 and 2. And then the edukkan kaaranam endha idu angle one angle equal aanu. Then here this ratio of two sides are equal. Then angle between idu engane edukkanu ansa ratio of two sides are equal AB and PQ, right? AB by PQ and BC by QR. Then angle between that two sides are equal, that is B and Q are equal. This is the rule of SAS criteria. Therefore triangle from 1 and 2, triangle ABC is similar to triangle PQR by SAS criteria. So we have proved our answer, proved, hence proved. Okay. Question number 14. It is similar to question number 12. Here the difference is, here given the sides AB and AC. Side AB is proportional to PQ, side AC is proportional to QR, and median AD, median is given, AD is proportional to the median PM. Okay, in question number 12, sadhichikka, either AB side or AC or BC, so nammal angle B eduthu SAS. Here sides AB um AC maayathandirikkunna, so that we use the side angle A and C. So angle A angle P um aanu ivide equate nammal equal cheyan povana. So side angle side SAS, same SAS use cheedittana ivide prove cheyan povana. But നമ്മൾ ഇവിടെ ഒരു ട്രയാങ്കിൾ നമുക്ക് എടുക്കാൻ പറ്റി, അതുകൊണ്ട് നമുക്ക് ആംഗിൾ ബി എളുപ്പത്തിൽ മാറ്റാൻ പറ്റി. കാരണം എ ബി സൈഡും എ സി സൈഡും ഉണ്ടായിരുന്നു, ബി സി സൈഡുണ്ട്. ബി സി നമ്മൾ ബി ഡി ആക്കി ചുരുക്കിയപ്പോൾ നമുക്ക് ഈ മൂന്ന് സൈഡും എസ് എ എസ് ഉപയോഗിച്ചുകൊണ്ട് ട്വൽവിൽ ചെയ്യാൻ പറ്റി. ഞാൻ രണ്ടും തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾ രണ്ടും കൺഫ്യൂഷൻ ആകരുത് എന്ന് വെച്ചിട്ട് അതിലെന്തായിരുന്നു ഈ ക്വസ്റ്റ്യൻ എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ എന്താണ് സ്റ്റാർട്ടിങ്ങിൽ ഗിവൻ, സെയിം നമുക്ക് സ്റ്റാർട്ടിംഗ് ഒക്കെ അതേപോലെ തന്നെയാണ്. ഗിവൻ എ ഡി ഇസ് ദ മീഡിയൻ ഓഫ് ട്രയാങ്കിൾ എ ബി സി ആൻഡ് പി എം ഇസ് ദ മീഡിയൻ ഓഫ് ട്രയാങ്കിൾ പി ക്യു ആർ. Such that what are things are given, such that ivada thannittla ratio namukku nokkanengil AB by PQ is equal to AC by PR is equal to AD by PM. So idokke nammal starting la ezhudiya polana 12 question number 12 la ezhudiya polana karyangal nammal cheyyanadhu. നെക്സ്റ്റ് നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത് എന്താണ്? ടു പ്രൂവ് ട്രയാങ്കിൾ എ ബി സി ഇസ് സിമിലർ ടു ട്രയാങ്കിൾ പി ക്യു ആർ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. സോ നൗ ലെറ്റസ് റൈറ്റ് കൺസ്ട്രക്ഷൻ. സോ ഇവിടെ
ഈ ക്വസ്റ്റ്യൻ കൺസ്ട്രക്ഷൻ ചെയ്യാനുണ്ട്. സോ വിത്തൗട്ട് കൺസ്ട്രക്ഷൻ ദിസ് ക്വസ്റ്റ്യൻ ഇസ് ഡിഫിക്കൾട്ട് ടു ഡു ഇറ്റ്. സോ കൺസ്ട്രക്ഷൻ let us produce. Okay, so what we are going to do is let us produce AD. இது உங்களுக்கு ஜெயம் வந்து கன்ஸ்ட்ரக்ஷன் ஏடி வி ஆர் கோயிங் டு ப்ரொடியூஸ் எக்ஸ்டெண்ட் எத்தனை தூரம் எக்ஸ்டெண்ட் அப் டு இ திஸ் ஏடி ஏடி வில் பி ஈக்குவல் டு ஏடி அண்ட் டி வில் பி ஈக்குவல் அண்ட் வி வில் ஜாயின் திஸ் சிஇ ஓகே ப்ரொடியூஸ் ஏடி டு த பாயிண்ட் டு இ சச் தட் എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ സച്ച് ദാറ്റ് മീൻസ് ഹൗ ഇറ്റ് ഷുഡ് ബി എ ഡി ഷുഡ് ബി ഈക്വൽ ടു ഡി ഇ ആൻഡ് നൗ വി ആർ ഗോയിങ് ടു ഡു ഇസ് ആൻഡ് ജോയിൻ വി ആർ ഗോയിങ് ടു ഡു ജോയിൻ ദിസ് സി മീൻ ജോയിൻ ദിസ് സി ദാറ്റ് ഫസ്റ്റ് വൺ ഓക്കെ ദ നെക്സ്റ്റ് വൺ ഇസ് ദ സെയിം വേ വി ആർ ഗോയിങ് ടു ഡു ദിസ് വൺ ഹിയർ PM we are going to extend. So we are going to give the name as M and N. Okay. So then join RN. So these two should be equal. Then same way we can write similarly. Produce nacha neeta. Okay. Produce PM to N. such that PM is equal to MN and we are going to join RN. Okay, so ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു ഈ സോ വൈ വി ഡിഡ് ദസ് വി ആർ ഗോയിങ് ടു സേ ഓക്കെ വി ആർ ഗോയിങ് ടു സേ ദാറ്റ് ദീസ് ടു ട്രയാങ്കിൾസ് ഇപ്പോൾ ഇത് എന്താ ചെയ്യാൻ പോകുന്നത് ഈ എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ട്രയാങ്കിൾ കിട്ടി ഈ ഓപ്പോസിറ്റിലെ രണ്ട് ട്രയാങ്കിളും ഈ രണ്ട് ട്രയാങ്കിളും നമ്മളിപ്പോൾ കോൺഗ്രുവൻ്റ് എന്ന് പറയാൻ പോവാ ഓക്കെ ദീസ് ടു ട്രയാങ്കിൾസ് ആർ കോൺഗ്രുവൻ്റ് ഓക്കെ ദീസ് ടു ട്രയാങ്കിൾസ് ആർ കോൺഗ്രുവൻ്റ് യൂസിങ് ദിസ് കോൺഗ്രുവൻസി സെയിം വേ വി ആർ ഗോയിങ് ടു സേ ദീസ് ടു ട്രയാങ്കിൾസ് ആർ കോൺഗ്രുവൻ്റ് ഈ രണ്ട് ട്രയാങ്കിളും കോൺഗ്രുവൻ്റ് ആണെന്ന് പറയാൻ പോവാണ് ബൈ സെയിങ് ദിസ് we are going to mark this as angle 1 this is angle 2 this is angle 3 and angle 4 endukka namu cheyan povana anchale ee idu mark cheyidu njan just overall parnjara endha cheyan povana anchu just ee rendu triangle similar ennu congruent triangles nu parayan pova ee rendu triangle congruent triangles and these two triangles congruent then we are going to say this angle 1 is equal to angle 3 angle 2 is equal to angle 4 പിന്നെ ആംഗിൾ വണ്ണും ടൂവും ആഡ് ചെയ്താലും സോ ആംഗിൾ വൺ ആൻഡ് ത്രീ ആഡ് ചെയ്താലും ആംഗിൾ ടു ആൻഡ് ത്രീ അങ്ങനെ നമ്മളത് ആംഗിൾസ് ആഡ് ചെയ്തിട്ട് സോ വി ആർ ഗോയിങ് ടു സേ ആംഗിൾ എ ആൻഡ് പി അതെങ്ങനെ ആഡ് ചെയ്യാം ദറ്റ് തിങ്സ് വി ക്യാൻ സീ നൗ So next what we are going to do is in we are going to take that ya parna pole triangles edukkan povan okay in triangle abd abd and opposite this triangle okay in triangle abd and triangle dc or ced okay we can give the name in it anyway but we are giving cd in alphabetical order okay in AD, first we are going to say AD equal to DE. It is by construction. കാരണം നമ്മൾ രണ്ടും ഈക്വൽ ആയിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തത് ദെൻ ബി ഡി സി ഈക്വൽ ടു ഡി സി സിൻസ് എ ഡി ഇസ് ദ മീഡിയൻ എ ഡി മീഡിയൻ ആയ കാരണം ഇത് രണ്ടും ഈക്വൽ ആയിരിക്കും ഓക്കെ ദീസ് ടു ആർ ഈക്വൽ ദെൻ angle this angle these two angles angle adb
C equal to angle CDE. So they are vertically opposite angles. Short ആയിട്ട് ഞാൻ എഴുതാണ് vertically opposite angles. സോ രണ്ട് സൈഡും ഒരു ആംഗിൾ, രണ്ട് സൈഡും അതിൻ്റെ ഇടയ്ക്കുള്ള ആംഗിൾ. സോ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് എസ് എസ് ക്രൈറ്റീരിയ ആണ്. അപ്പോൾ ട്രയാംഗിൾ എ ബി ഡി ഇസ് കോൺഗ്രുവൻറ്റ്. ഇവിടെ സിമിലാരിറ്റി അല്ല നമ്മൾ ഈക്വലാണ് പറയുന്നത്, ഇതാണ് കോൺഗ്രുവൻസും സിമിലാരിറ്റി തമ്മിൽ. നമ്മൾ റേഷ്യോ സൈഡ് പറയാം, ഇവിടെ നമ്മൾ പറയുന്നത് സൈഡ്സ് ഈക്വൽ എന്നാണ്. സോ ട്രയാംഗിൾ എ ബി ഡി ഇസ് കോൺഗ്രുവൻ ടു ട്രയാംഗിൾ സി ഡി ഇ, ഓക്കെ, ബൈ എസ് എ, വിച്ച് ക്രൈറ്റീരിയ വി ആർ യൂസിങ് ഹിയർ, സൈഡ് എസ് എ എസ് കോൺഗ്രുവൻസ് ട്രൈ, എസ് എ എസ് കോൺഗ്രുവൻസ് ക്രൈറ്റീരിയ, കോൺഗ്രുവൻസ് ക്രൈറ്റീരിയ നമ്മൾ യൂസ് ചെയ്താണ് പറയുന്നത്. സോ ഓക്കെ, ഫ്രം ദിസ് വൺ, ഓക്കെ, ഫ്രം ദിസ് വൺ വി ക്യാൻ സേ, സോ എല്ലാ കോൺഗ്രുവൻസ് മീനിങ് എന്താണ്, ഓൾ ആംഗിൾസ് ആർ ഈക്വൽ, ഓൾ സൈഡ്സ് ആർ ഈക്വൽ. സോ ദാറ്റ് സൈഡ് എ ബി, ദാർഫോർ സൈഡ് എ ബി ഇസ് ഈക്വൽ ടു സി ഇ, എ ബി ഇസ് ഈക്വൽ ടു സി ഇ. ദിസ് ഇസ് ബൈ സി പി സി ടി. ലാസ്റ്റ് ഇയർ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് കറസ്പോണ്ടിങ് പാർട്സ് ഓഫ് സി പി സി ടി, കോൺഗ്രുവൻ ട്രയാംഗിൾസ്, റൈറ്റ്? സോ ദിസ് വൺ വി ആർ സേയിങ് ഈക്വേഷൻ വൺ, ഇക്വേഷൻ വണ്ണിൽ ഇത് രണ്ടും ഈക്വൽ ആണെന്ന് പറഞ്ഞു. ഓക്കെ, നെക്സ്റ്റ് വൺ, നൗ വി ആർ ഗോയിങ് ടു ടേക്ക് ദ അണദർ ട്രയാംഗിൾ. ഇതേ കാര്യങ്ങളാണ്, സെയിം തിങ് വി ആർ ഗോയിങ് ടു ഡു ഇൻ നെക്സ്റ്റ് ട്രയാംഗിൾ. Because I am not having space, I am just erasing. Okay, so now in triangle PMQ, the minus line, നമുക്ക് അതേപോലെ കാര്യങ്ങൾ ചെയ്താൽ മതി. പി എം ക്യു ആൻഡ് ട്രയാംഗിൾ ആർ എം എൻ, ഓർ പി ക്യു എം, പി എം ക്യു എന്ന് എഴുതിയാലും ശരി, പി ക്യു എന്ന് എഴുതിയാലും ശരി, പി ക്യു എം, വി ക്യാൻ സേ PM is equal to PM is equal to MN. Reason namukku endu parayam, by construction they are equal, by construction. The next one we can say QM is equal to MR, QM is equal to MR. Reason is PM is median, PM is median. Then this angle, vertically opposite angles, angle PMQ is equal to angle RMN, vertically opposite angles. Therefore triangle PQM, ഞാൻ വെറുതെ സ്പീഡായി പറയാൻ കാരണം നമ്മൾ ഇത് ചെയ്ത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, അതേ കാര്യങ്ങൾ അവിടെ കോപ്പി ചെയ്യുന്നത്. PMQ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ വീഡിയോ ഒന്നും കൂടിയും ജസ്റ്റ് ഒന്ന് പ്ലേ ബാക്ക് ചെയ്ത് നോക്കിയാൽ മതി, ഒന്ന് റിവൈൻഡ് ചെയ്താൽ മതി വീഡിയോ. ദെൻ വി ക്യാൻ സേ ഇറ്റ് ഇസ് കോൺഗ്രുവൻ ടു ട്രയാംഗിൾ ആർ എം എൻ. ഓക്കെ, സോ ദിസ് ഇസ് ബൈ എസ് എ എസ് കോൺഗ്രുവൻസ് ക്രൈറ്റീരിയ. ഓക്കെ, എസ് ഐ എസ് കോൺഗ്രുവൻസ് ക്രൈറ്റീരിയ, ഓക്കെ, പറയുന്നുണ്ട്. യു ക്യാൻ റൈറ്റ് ഫോളോയിങ് ദാറ്റ് വൺ. സോ നെക്സ്റ്റ് വൺ, സിമിലർലി വി ക്യാൻ സേ ദാറ്റ് പി ക്യു ഇസ് ഈക്വൽ ടു ആർ എൻ, പി ക്യു ഇസ് ഈക്വൽ ടു ആർ എൻ, ആർ എൻ ബൈ, ദിസ് ഇസ് ബൈ സി പി സി ടി. ഓക്കെ, ബൈ സി പി സി ടി. This is, we can say, equation 2. Okay? PQ is equal to RN, AB is equal to CE. These two we have, so far, we have brought these two steps. Okay? Then we are going to take the ratio which is given the question. നമ്മൾ ഇത് എന്തിനാണ് എടുത്തതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ നമുക്ക് ക്വസ്റ്റ്യൻ തന്ന സ്റ്റാർട്ടിങ് നമ്മൾ ഗിവൻ എഴുതിയ റേഷ്യോ എടുക്കാൻ പോവാണ്.
The ratio which is given the question now, I need that, so I'm taking from the note. So AB by PQ C equal to AC by PR C equal to AD by PM. Okay. So from 1 and 2, 1 from 1 and 2. Okay, from 1 and 2 ആണ് നമ്മൾ വാല്യൂസ് എടുക്കാൻ പോകുന്നത്. 1 എന്തായിരുന്നു? സോ ഐ എം നോട്ട് ഹാവിംഗ് 1 ബിക്കോസ് ഐ എറേസ്ഡ്, ഐ എം ജസ്റ്റ് കോപ്പിയിങ് ഫ്രം മൈ നോട്ട്സ്. ദറ്റ് ഇസ് എ ബി സി ഈക്വൽ ടു സി ആണ്. ദിസ് ഇസ് വാട്ട് 1 ആൻഡ് വാട്ട് ഇസ് 2 ടു പി ക്യു സി ഈക്വൽ ടു ആർ എൻ. ദിസ് ഇസ് വാട്ട് വി ഹാഡ്. സോ നൗ വി ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ദീസ് വാല്യൂസ് ഹിയർ. ദറ്റ് ഇസ് സി ഇ ബൈ ആർ എൻ C equal to AC by PR C equal to AD by PM. So ഇത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള റേഷ്യോ ക്വസ്റ്റ്യൻ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എഴുതിയതാണ്. അതിലെ 1 and 2 വാല്യൂസ് നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇപ്പോൾ നമുക്ക് നോക്കാം സി ഇ. ഓക്കെ, സി ഇ ബൈ ആർ എൻ. ശ്രദ്ധിച്ചോളൂ, സി ഇ ബൈ ആർ എൻ ട്രയാങ്കിളിലോട്ട് നോക്കുക. സി ഇ ബൈ ആർ എൻ ദെൻ എ സി, എ സി ബൈ പി ആർ, ദെൻ വി ഹാഡ് എ ഡി ബൈ പി എം. ഇനി ഒരു ട്രയാങ്കിൾ മാത്രം നോക്കിക്കേ, ആ ആദ്യത്തെ മേലുള്ളത് മാത്രം പറയാം. അത് നമുക്ക് നോക്കിക്കോ, സി ഇ. ഓക്കെ, സി ഇ ദെൻ എ സി ആൻഡ് എ ഡി. ഇതിങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ഈ മൂന്ന്, ഈ സൈഡ് കംപ്ലീറ്റ് ആവുന്നില്ല. സോ ഇത് രണ്ടും നോക്കുകയാണെങ്കിൽ ഡബിളാണ്, എ ഡിയുടെ ഡബിളാണിത്. സോ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി, ഈ ട്രയാങ്കിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ ട്രയാങ്കിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, സി ഇ ബൈ ആർ എൻ സി ഈക്വൽ ടു എ സി ബൈ പി ആർ സി ഈക്വൽ ടു 2 times എ ഡി ബൈ 2 times പി എം. മൾട്ടിപ്ലൈ ആൻഡ് ഡിവൈഡ് ബൈ 2. 2 ന്യൂമറേറ്റർ ഡിനോമിനേറ്റർ കയറ്റുന്നതുകൊണ്ട് യാതൊരു നമുക്ക് ഈക്വേഷനിൽ ഒരു മാറ്റം വരുന്നില്ല, കാരണം 2 ഉം 2 ഉം ക്യാൻസലായി പോവും, വീണ്ടും പഴയ തോലിക്ക് നമുക്ക് കിട്ടുക, അതുകൊണ്ട് യാതൊരു മാറ്റവും വരുന്നില്ല. നെക്സ്റ്റ്, നൗ വാട്ട് ഇസ് 2 times എ ഡി? എ ഡി ഇന്നൊരു എ ഡി കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എ ഇ ലെങ്ത് കിട്ടും. സോ സി ഇ ബൈ ആർ എൻ, സി ഇ ബൈ ആർ എൻ സി ഈക്വൽ ടു എ സി ബൈ പി ആർ സി ഈക്വൽ ടു വി കൻ സേ എ ഇ ബൈ പി എം. വി കൻ സേ ഇറ്റ് ഇസ് എ ഇ ബൈ പി എം. ഓക്കെ, now we got AE by PM. So this one, is it okay? Now look at this one. It is CE by RN, then AC by PR, then AE by PM. ഇത് പറയുന്നത് സൈഡ്സ് ആൻഡ് റേഷ്യോസ് ഈക്വൽ എന്നാണ്. സൈഡ്സ് റേഷ്യോസ് ഈ രണ്ട് ട്രയാങ്കിളിലും ഈക്വൽ ആണ്. Therefore, we can say, therefore, Triangle ACE similar to triangle PRN by which one? Side similarity criterion. Just write similarity, side criterion. Prakaram similar ആണ്. Similar. Since that, from this one, we can say these two are similar. Okay. So we proved that. Therefore, we get. Njan paranja pole thanne. So if it is similar, then sides are similar. Sides in the ratios is equal. Aanengil similarity prove cheyan pattum. Similar aanengil oru triangle la ella angles um equal aanu. Namukku aavashyamaya angles ee rendu triangle la angle ACE and PRN la angles 2 and angle 2 is equal to angle 4. Nethu njan parayan uddeshichathaanu angle 2 um angle 4 um ivide equal aavunnundu. Okay, the same way, next we are going to similarly, karanam similarly we can say that angle 1 is equal to angle 3. Adanda pettana angane paranje nu vachale ide ipo nammal cheda steps
ഈ രണ്ട് ട്രയാങ്കിൾ സിമിലർ എന്ന് പറയുന്ന ഞാൻ നമ്മൾ ഉപയോഗിച്ചിരുന്ന അതേ സ്റ്റെപ്സ് നമുക്ക് ഇവിടെ ബി ഇ ജോയിൻ ചെയ്യാം, ക്യു എന്നും ജോയിൻ ചെയ്ത് ഇതേപോലെ ഓപ്പോസിറ്റ് ആയിട്ട് കോൺഗ്രുവൻസി പ്രൂവ് ചെയ്ത് ഇത്രയും ചെയ്ത കാര്യങ്ങൾ ചെയ്താൽ ഫൈനലി വി ഗെറ്റ് ആംഗിൾ വൺ ഇസ് ഈക്വൽ ടു ആംഗിൾ ത്രീ. സോ അത് നമ്മൾ അതും കൂടി എഴുതുകയാണെങ്കിൽ നമുക്ക് കുറേ ലെങ്തി ആയിട്ട് നമുക്ക് സ്റ്റെപ്സ് പോകും. സോ നമുക്ക് സിമിലർലി പറയാം ആംഗിൾ വൺ ആൻഡ് ത്രീ ഈക്വൽ. നൗ വി ക്യാൻ യു ആഡ് ദ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് വാല്യൂസ്, ദാറ്റ് ഇസ് ആംഗിൾ വൺ പ്ലസ് ആംഗിൾ ടു ഇസ് ഈക്വൽ ടു റൈറ്റ് ഹാൻഡ് സൈഡ് വാല്യൂസ് ആംഗിൾ ത്രീ പ്ലസ് ആംഗിൾ ഫോർ. ഇത് രണ്ട് ആംഗിൾ വൺ പ്ലസ് ടു എന്താണ്? ആംഗിൾ എ സീക്വൽ ടു ആംഗിൾ ത്രീ ആൻഡ് ഫോർ ആഡ് ചെയ്താൽ എന്താണ്? ആംഗിൾ പി. ഞാൻ പറഞ്ഞില്ല സ്റ്റാർട്ടിങ്ങിൽ ആംഗിൾ വൺ ആംഗിൾ എയും പിയും നമ്മൾ ഈക്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് എ എസ് യൂസ് ചെയ്യാമെന്ന്. ഓക്കെ, സോ നൗ വി ഗോട്ട് ദിസ് റിസൾട്ട്. നൗ ദിസ് വൺ വി ക്യാൻ ടേക്ക് ഇറ്റ് ആസ് അവർ തേർഡ് റിസൾട്ട്. ദിസ് ഇസ് അവർ ഇക്വേഷൻ വൺ ടു ആൻഡ് വി ദിസ് ദ തേർഡ് വൺ. ഓക്കെ, നൗ വി ആർ ഗോയിങ് ടു പ്രൂവ് ദ സിമിലാരിറ്റി. So now in triangle, ABC and triangle PQR, we can bring that two values. We have AB by PQ. They would not get AB by PQ. Question is given on ratio given. ഓൾസോ ഈ റേഷ്യം തന്നിട്ടുള്ളത് എ സി ബൈ പി ആർ. എ സി ബൈ പി ആർ, എ ബി ബൈ പി ക്യു, എ സി ബൈ പി ആർ. ഈ റേഷ്യോ ക്വസ്റ്റ്യനിൽ നേരത്തെ തന്നെ ആ പ്രൊപ്പോർഷനിൽ നമ്മൾ എഴുതിയതാണ്. ഓക്കെ, ദിസ് വൺ വി ഹാവ് റിട്ടൺ. ദെൻ ഫ്രം അവർ ഈക്വേഷൻ ത്രീ, ഈക്വേഷൻ ത്രീയിൽ എന്തായിരുന്നു? ആംഗിൾ എ സി ഈക്വൽ ടു ആംഗിൾ പി. ഓക്കെ, സോ ഇത് രണ്ട് യൂസ് ചെയ്തുകൊണ്ട് നൗ എ ബി ദൻ ആംഗിൾ ദെൻ സൈഡ് എ സി, പി ക്യു സൈഡ് ആംഗിൾ ദെൻ പി ആർ. ദിസ് സൈഡ്സ് റേഷ്യോ ആൻഡ് ദ ആംഗിൾ ബിറ്റ്വീൻ ദറ്റ്. സോ യൂസിങ് ഫൈനൽ വി ക്യാൻ സേ ട്രയാംഗിൾ എ ബി സി സിമിലർ ടു ട്രയാംഗിൾ പി ക്യു ആർ ബൈ എസ് എ എസ് criterion. Okay, so we proved that question. Okay, the next we are going to learn Pythagoras theorem. Pythagoras is a Greek mathematician. He lived in the period of 569 to 479 before the common era. Okay, he gave this theorem. So the Pythagoras theorem, one of the important theorem, named theorem in our triangles chapter. We have already studied in so many ways a proof in the lower classes in 7th, 8th and 9th also. In triangles chapter we have proved Pythagoras theorem. Here at 10th standard we are going to prove this theorem using the similarity of triangles. So the very famous we know already about in a right angle triangle, theorem is a square of a hypotenuse, square of a hypotenuse. The hypotenuse side is always opposite to the right angle. So here in this picture AC is the hypotenuse. The square of a hypotenuse AC square is equal to the sum of the square of other two sides, is equal to the sum of the square of other two sides. That is, we have to square AB and BC. So AB square plus BC square. So that we have, when we add that sum, that is equal to hypotenuse square, that is AC square. ഇത് നമ്മൾ സിമിലാരിറ്റി ഓഫ് ട്രയാങ്കിൾസ് യൂസ് ചെയ്ത് പ്രൂവ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വി ആർ ഗോയിങ് ടു ഡു ദ പ്രൂഫ് ഓഫ് ഇറ്റ്. ഫസ്റ്റ് നമുക്ക് പ്രൂഫ് എഴുതുമ്പോൾ വാട്ട് ഇസ് ഗിവൻ? ഗിവൻ എ For us given a right triangle, എങ്ങനെയാണ് മനസ്സിലാവുന്നത്? ഇൻ എ റൈറ്റ് ട്രയാങ്കിൾ. സോ വി ആർ ഗിവൻ എ റൈറ്റ് ട്രയാങ്കിൾ. സോ വി ആർ ഗിവൻ എ റൈറ്റ് ട്രയാങ്കിൾ
triangle name we are giving ABC. Okay, ABC. We are saying that right angled at B. We are saying that it is right angled at B. What we have to prove? So we have to prove AB square or AC square. That means AC square, hypotenuse square, is equal to AB square plus BC square. That we have to prove. Next one, construction. തീറം സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു, നമ്മൾ തീറം എഴുതുമ്പോൾ പ്രൂഫ് തീറം നെയിംഡ് തീറത്തിൽ മാത്രം ഇത് വളരെ ഇമ്പോർട്ടൻ്റ്. മറ്റുള്ള തീറത്തിലും പ്രൂവ് ദാറ്റ് ക്വസ്റ്റ്യൻസിൽ നമുക്കിങ്ങനെ എഴുതാൻ പറ്റിയാൽ അത് നിങ്ങളുടെ മിടുക്കാണ്. യു ക്യാൻ റൈറ്റ് ഗിവൻ ടു എന്താണ് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്, എന്താണ് നമ്മൾ പ്രൂവ് ചെയ്യേണ്ടത്. കൺസ്ട്രക്ഷൻ, ചില ക്വസ്റ്റ്യനിൽ കൺസ്ട്രക്ട് ചെയ്താൽ നമുക്ക് ആൻസർ എഴുതാൻ പറ്റുള്ളൂ. കൺസ്ട്രക്ഷൻ ഹിയർ, ലെറ്റ് അസ് ഡ്രോ എ ഡി perpendicular to BC. So we are drawing a perpendicular line, that is AD to perpendicular to B, sorry, here it is perpendicular to AC. Okay, it is perpendicular to AC. Now let us do the proof. For the proof, we are going to take the triangle. We have three triangles here. One is ABC triangle, then ABD triangle, then BDC triangle. So now we are taking in triangle ABD and triangle ABC. So these two triangles we are taking. ഈ ചെറിയ ട്രയാങ്കിളും ആദ്യത്തെ ചെറിയ ട്രയാങ്കിളും ലെഫ്റ്റ് സൈഡിലെ ചെറിയ ട്രയാങ്കിളും എ ബി സി എന്നുള്ള വലിയ ട്രയാങ്കിളും എടുക്കാൻ പോവാണ്. ദെൻ വി വിൽ ടേക്ക് റൈറ്റ് സൈഡ് ട്രയാങ്കിൾ ബി ഡി സി ആൻഡ് ദ ട്രയാങ്കിൾ എ ബി സി, ഇതെടുക്കാൻ പോവാം. സിമിലാരിറ്റി പ്രൂവ് ചെയ്യാൻ പോവാണ്. സോ ഹൗ ക്യാൻ വി പ്രൂവ്? വി ക്യാൻ യൂസ് ദ എ ക്രൈറ്റീരിയ, വെരി ഈസി ടു പ്രൂവ് ഇറ്റ്. ഓക്കെ, ആംഗിൾ ഡി സി ഈക്വൽ ടു ആംഗിൾ ബി സി ഈക്വൽ ടു 90 degrees. Okay, then angle A is equal to angle A, it is common to both triangle. So therefore we can say triangle, ini triangle la peru ezhuthumbo sadhikka. Okay, angle A, first triangle njan ezhuthan pola ABC nalla triangle ezhuthan pola. Okay, triangle ABC is similar to എ ബി സി ട്രയാങ്കിൾ ആദ്യം ഞാൻ എഴുതി, കാരണം അത് ആൽഫബറ്റിക്കൽ ഓർഡറിലുണ്ട്. ഇനി എ ബി സി ട്രയാങ്കിൾ എ ബി ഡി ട്രയാങ്കിളിലും നോക്കുകയാണെങ്കിൽ ആംഗിൾ എ കോമൺ ആണ്. സോ എ ആദ്യം എഴുതി, എ എ കോമൺ ഹിയർ, എ കോമൺ, എ ഈക്വൽ ആംഗിൾ എ. സോ എ ഫസ്റ്റ് എഴുതി, പിന്നെ ഡി ബിന് ഈക്വൽ ആണ്. അപ്പോൾ ഡി ബി ഉള്ളതിന് ഡി എഴുതാം. വിച്ച് ലെറ്റർ ഇസ് റിമൈനിങ്? ബി. ഇത് എഴുതാനുള്ള റീസൺ ഉണ്ട് കേട്ടോ, ഈ ഒരു ഓർഡറിൽ എഴുതാൻ, അതാണ് പറഞ്ഞിരുന്നത്. സോ ഈ ഓർഡറിൽ എഴുതാം. പിന്നെ നമുക്ക് അടുത്ത് ചെയ്യാൻ പോണത് സിമിലർ ആണെങ്കിൽ റേഷ്യോ എടുക്കാം. സോ റേഷ്യോ, സോ ഹിയർ വിച്ച് സൈഡ് ഇസ് കോമൺ ടു ബോത്ത്സ്? ഈ ട്രയാങ്കിൾ നോക്കുക, എ ബി ഡി ട്രയാങ്കിളും എ ബി സി ട്രയാങ്കിളും കോമൺ ആയിട്ടുള്ള എ ബി ആണ്. എ ബി സൈഡ് കോമൺ ആയി നമ്മുടെ തിയറത്തിലും എ ബി സ്ക്വയർ നമ്മൾ ഫൈനലിൽ ചെയ്യുമ്പോൾ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം എ ബി എടുക്കുക. ഈ ഞാൻ വരച്ച് കാണിക്കുന്നത് നിങ്ങൾ പെൻസില് വരയ്ക്കുക, എക്സാമിൽ വരയ്ക്കേണ്ട, എക്സാമിൽ പെൻസിലിൽ മാത്രം വരച്ച് നോക്കിയാൽ മതി. ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ലെറ്റേഴ്സ് എടുക്കാൻ വേണ്ടി പറയുന്നത്. സോ എ ബി ബൈ, ഇവിടെ ആദ്യത്തെ ഇവിടെ ഫസ്റ്റ് ഒരു ലെറ്റർ, ഇവിടെ ഫസ്റ്റ് ഒരു എ ബി ബൈ എ ഡി ഈക്വൽ ടു ഫസ്റ്റ് ട്രയാങ്കിൾ എ ബി എടുത്തു. അടുത്ത ട്രയാങ്കിളിലും നമുക്ക് എ ബി എടുക്കാൻ വരും, എ ബി. സോ ഹിയർ സെക്കൻഡ് ട്രയാങ്കിളിൽ എ ബി എടുക്കുമ്പോൾ ഫസ്റ്റും ലാസ്റ്റാണല്ലോ, അതേപോലെ ഇവിടെ ഫസ്റ്റും ലാസ്റ്റും. സോ എ സി, ഓക്കെ, സോ എ സി ബൈ വി ക്യാൻ ടേക്ക് എ ബി. ഓക്കെ, നൗ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ.
So AB square is equal to AC into AD. Okay, this one we can take a number for it. We can give equation 1. Okay, equation 1. ഇത് മാറ്റി എഴുതിയാലും നമുക്ക് തെറ്റില്ല. നമുക്ക് എക്സാമിൻ ലാസ്റ്റ് പ്രൂവ് ചെയ്യുന്നതിനനുസരിച്ചാണ് ഇത് മാറ്റാൻ പോകുന്നത്. സോ വി ക്യാൻ റൈറ്റ് എ സി ഡോട്ട് എ ഡി. അതായത് ഇത് രണ്ടാദ്യം മൾട്ടിപ്ലൈ ചെയ്യണം, എ ബി രണ്ടാമത്. നമ്മുടെ പ്രൂഫിൽ എ ബി സ്ക്വയർ ഉള്ളത് റൈറ്റ് സൈഡാണ്, അതുകൊണ്ടാണ് ഞാൻ മാറ്റി എഴുതിയത്. ഇതൊരു ഫസ്റ്റ് ഇത് കിട്ടി. ഇനി സെക്കൻഡ് എടുക്കാൻ പോകണം. ഓക്കെ, സെക്കൻഡ്, ഇൻ ട്രയാങ്കിൾ ബി ഡി സി ആൻഡ് ട്രയാങ്കിൾ എ ബി സി, ഈ രണ്ട് ട്രയാങ്കിളിലും സെയിം. ഫസ്റ്റ് നമുക്ക് പറയാനുള്ളത് ആംഗിൾ ബി സി ഈക്വൽ ടു ആംഗിൾ ഡി തന്നെയാണ്. ഓക്കെ, വിച്ച് ഇസ് ഈക്വൽ ടു 90 ഡിഗ്രി. ഓക്കെ, റീസൺ വേറെ പറയാം. സിൻസ് BD പെർപ്പൻഡിക്കുലർ ടു AC ആണ്, അതൊരു റീസണാണ്. പിന്നെ ബി ക്വസ്റ്റ്യനിൽ നമ്മൾ 90 ഡിഗ്രി എന്ന് എടുത്തിട്ടുണ്ട്. സെക്കൻഡ് വൺ, ആംഗിൾ സി കോമൺ ഇൻ ബോത്ത് ട്രയാങ്കിൾസ്. സോ ട്രയാങ്കിൾ ഇപ്പോൾ നമ്മൾ സിമിലാരിറ്റി പറയുകയാണ്. ട്രയാങ്കിൾ എ ബി സി സിമിലർ ടു ട്രയാങ്കിൾ, ഓക്കെ, സി സി കോമൺ ആണ്, അപ്പോൾ സി അവസാനം വരണം. ഓക്കെ, ദെൻ ബീന നേരെ ഡി വരണം. ബി ഇസ് ഈക്വൽ, ആംഗിൾ സി സി ഈക്വൽ, ബി ഇസ് ഈക്വൽ ടു ഡി, ബാക്കിയുള്ളത് എ ആണ്. ഓക്കെ, സോ സോറി, ഇവിടെ ഈ ഒരു ട്രയാങ്കിൾ ബാക്കിയുള്ളത് എന്താണ്, ഡി സി എഴുതി, ബാക്കിയുള്ളത് ബി ആണ്. അപ്പോൾ ബി ഇവിടെ എഴുതി. ഈ ഒരു ഓർഡറിൽ എഴുതുമ്പോൾ നമുക്ക് ഒരു വളരെ ഹെൽപ്ഫുള്ളാണ്. ആ ഓർഡർ ഒന്നും കൂടി മനസ്സിലാക്കി എടുക്കുക. നൗ, സോ ഈക്വൽ ആണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് സി സിന് ഈക്വലാണ്, അതുകൊണ്ട് അത് കറക്റ്റായിട്ട് ആ പ്ലേസിൽ സി എന്ന മൂന്നാമത്തെ പ്ലേസിലായിരുന്നു വരുന്നത്. ബീൻ്റെ ഈക്വലായിട്ടുള്ള ഡി ആണ്, ബി രണ്ടാമതുള്ളത് ബി, ഡി രണ്ടാമത് എഴുതാം. പിന്നെ ബാക്കിയുള്ളത് റിമൈനിംഗ് ഉള്ള എ ബി മാത്രം, അതുകൊണ്ട് ഫസ്റ്റ് കൊണ്ട് എഴുതി. ഇനി ഈ രണ്ട് ട്രയാങ്കിളും കോമൺ ആയിട്ടുള്ളത് ബി സി സൈഡാണ്. അപ്പോൾ ബി സി വരുന്ന പോലെ എടുക്കുക. സോ ബി സി ഇവിടെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ലെറ്ററാണ്. ബി സി ബൈ ഡി സി സി ഈക്വൽ ടു, ഇവിടെ ബി സി വരുന്ന പോലെ അടുത്തെടുക്കുക. സെക്കൻഡ് ആൻഡ് തേർഡ്, ഫസ്റ്റ് ആൻഡ് തേർഡ്, ഇവിടെയും ഫസ്റ്റ് ആൻഡ് തേർഡ് എടുക്കുക. സോ എ സി ബൈ ബി സി. ഇനി ബി സി ഇങ്ങോട്ട് വരുന്ന പോലെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. ബി സി ഇൻ ടു ബി സി, ബി സി സ്ക്വയർ. നമുക്ക് മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി പറയാം. ബി സി ഇൻ ടു ബി സി, ഇപ്പോൾ അത് മൾട്ടിപ്ലൈ ചെയ്താൽ എ സി ഇൻ ടു ഡി സി. ഓക്കെ, സോ ദിസ് വൺ എ സി ഇൻ ടു ഡി സി സി ഈക്വൽ ടു ബി സി സ്ക്വയർ. ഇത് ഈക്വേഷൻ 2. ഓക്കെ, ഇക്വേഷൻ 1 and 2 മനസ്സിലായല്ലോ. ഇക്വേഷൻ 1 and ഇക്വേഷൻ 2. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് ആൻഡ് രണ്ട് ഇക്വേഷൻസ് ആഡ് ചെയ്യാൻ പോകണം. സോ സം ഓഫ് ദ സൈഡ്സ് സ്ക്വയർ ഓഫ് ദ സൈഡ്സ് എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. സോ നൗ വി ആർ ഗോയിങ് ടു ആഡ് 1 and 2. അതാണ് അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത്. ആഡിങ് 1 and 2. സോ ഇത് എ സി ഡോട്ട് ടി സി പ്ലസ് എ സി ഡോട്ട് എ ഡി ഇൻറ്റു ആണ്. ഈ ഡോട്ടിൻ്റെ മീനിങ് ഇൻറ്റു ആണ്. സി ഈക്വൽ ടു ഇവിടെ ബാക്കിയുള്ളത് എ ബി സ്ക്വയർ പ്ലസ് ബി സി സ്ക്വയർ. ഓക്കെ, ഇനി ഇത് രണ്ടിനും കോമൺ ആയിട്ടുള്ളത് എ സി ആണ്. എ സി കോമൺ ആയിട്ട് പുറത്തേക്ക് എടുത്താൽ ബാക്കി എ സി ഇൻറ്റു ബാക്കിയുള്ളത് ഈക്വേഷൻ 1 വാല്യൂ ആദ്യം എഴുതാം, എന്നാൽ കൺഫ്യൂഷൻ വരില്ല. എ സി ഇൻറ്റു എ ഡി പ്ലസ് എ സി ഇൻറ്റു ഡി സി, ഈക്വേഷൻ 1 + 2 എഴുതി, അത്രയേ ഉള്ളൂ. അവിടെ അതേപോലെ കറക്റ്റായിട്ട് എഴുതിൻ്റെ ഇക്വേഷൻ 1 വാല്യൂ പ്ലസ് 2 വാല്യൂ.
ഇനി കോമൺ ആയിട്ടുള്ളത് എ സി പുറത്തേക്ക് എടുത്തു ബാക്കിയുള്ളത് എ ഡി പ്ലസ് ഡി സി ആണ് സി ഈക്വൽ ടു എ ബി സ്ക്വയർ പ്ലസ് ബി സി സ്ക്വയർ ഇനി എ ഡി പ്ലസ് ഡി സി എന്നുള്ളത് എ സി ആണ് സോ എ സി ഇൻറ്റു എ സി ഈസ് ഈക്വൽ ടു എ ബി സ്ക്വയർ പ്ലസ് ബി സി സ്ക്വയർ എ സി ഇൻറ്റു എ സി സ്ക്വയർ ഇസ് ഈക്വൽ ടു എ ബി സ്ക്വയർ പ്ലസ് ബി സി സ്ക്വയർ സോ we can say hence proved. Okay, so the questions we have discussed from textbook exam in sadharana 60% that is 60% questions comes from NCERT textbook both examples and exercise questions random important aanu Then this theorem, very very important. We have studied three theorems so far. These three theorems, that is basic proportionality theorem and its converse. And we have now studied the Pythagoras theorem. Moonu theorem important aanu. So the homework is study the question number 12, 14 and Pythagoras theorem. Moonu rendu questionum oru theorem aanu discuss cheythu. ഈ മൂന്നും പഠിച്ച് മനസ്സിലാക്കി കാണാതെ എഴുതാനൊന്ന് ശ്രമിക്കുക ഓക്കെ ഒന്ന് എഴുതാൻ ശ്രമിച്ച് നോക്കിയിട്ട് പഠിച്ച് എഴുതിയിട്ട് അത് തിരിച്ചയക്കാം നോക്കി എഴുതി അയക്കാം അത് ഇനി നിങ്ങൾ പഠിച്ചോ ഇല്ല എന്ന് എനിക്കറിയില്ല പക്ഷേ പഠിച്ചാൽ നിങ്ങൾക്ക് ഗുണം അത്രയേ ഉള്ളൂ എനിക്കല്ല അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് ഓക്കെ താങ്ക് യു ഫോർ വാച്ചിങ്